നമസ്കാരം, ഞാൻ ടീനാന മാത്യു. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കാണിക്കയിലെ കണക്കുമായി കടകംപള്ളി. ശബരിമലയിൽ യുവതീ പ്രവേശന വിവാദങ്ങൾക്കിടെ നടന്ന അക്രമങ്ങൾ തീർത്ഥാടകരുടെ എണ്ണം കുറച്ചെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. രാജ്യത്തെ പ്രമുഖ കക്ഷി ശബരിമലയിൽ കാണിക്കയിടരുതെന്ന് ആഹ്വാനം ചെയ്തു. കാണിക്ക CPM സർക്കാരും എടുക്കുന്നുവെന്ന പ്രചരണം വരുമാനത്തെ കാര്യമായി ബാധിച്ചെന്നും ദേവസ്വം മന്ത്രിയുടെ വിമർശനം. മകരവിളക്ക് ഒരുക്കങ്ങളും മന്ത്രി വിലയിരുത്തി. ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. എത്ര ഭക്തരെത്തിയാലും ജ്യോതി ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദർശനത്തിനുള്ള സ്ഥലങ്ങളിലെ അപകട മേഖലകൾ കണ്ടെത്തി സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രിയുടെ പ്രതികരണം. അതിനിടെ നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഭക്തർക്ക് സൗജന്യ യാത്രയൊരുക്കാൻ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നതായി ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ. അടുത്ത വിഷു ഉത്സവം മുതൽ സൗജന്യ യാത്ര അനുവദിക്കാൻ ആലോചന. ദേവസ്വം ബോർഡ് നേരിട്ട് സർവീസ് നടത്തില്ല. സന്നദ്ധ സംഘടനകളുടെ വാഹനങ്ങൾ ഓടിക്കാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് KSRTCയുമായി ചർച്ച നടത്താനും നീക്കം. നന്ദി അറിയിച്ച് സുകുമാരൻ നായർ. സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് NSS കത്ത്. സമുദായത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം അംഗീകരിച്ചതിന് നന്ദിയെന്ന് NSS ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. മോദിയുടെ നേതൃത്വത്തിന് പ്രാർത്ഥനകൾ അറിയിച്ച കത്തിൽ കോൺഗ്രസിന് വിമർശനം. UPA സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് പഠിക്കാൻ സമിതി രൂപീകരിച്ചെങ്കിലും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് കത്തിൽ കോൺഗ്രസിന് NSS വിമർശനം. NSSമായി കൂടുതൽ അടുക്കാൻ കത്ത് വഴിവെക്കുമെന്ന് BJP ദേശീയ നേതാക്കളുടെ വിലയിരുത്തൽ. NSSന്റെ നീക്കം കേരളത്തിൽ സമുദായ സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ കരുക്കൾ നീക്കുന്ന BJP ദേശീയ നേതൃത്വത്തിന് ഒരു മുതൽക്കൂട്ടാകാനും സാധ്യത. ഇതോടെ കേരള സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്താനോ മനം സമാധിയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മുന്നാക്കക്കാരിൽ പിന്നാക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും 10% സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ NSS നേരത്തെ പ്രശംസിച്ചിരുന്നു. ജ്യോതി കാണാൻ ലക്ഷ്യങ്ങൾ. മകരവിളക്ക് ഉത്സവത്തിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ മകരവിളക്കൊരുക്കങ്ങൾ പൂർത്തിയായെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങൾ ഒന്നുമില്ലെന്നും തീരുമാനങ്ങൾ എടുത്തത് ബോർഡും സർക്കാരും കൂടിയാലോചിച്ച ശേഷമെന്നും സന്നിധാനത്ത് ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം. മകരവിളക്കൊരുക്കങ്ങൾ സന്നിധാനത്ത് പുരോഗമിക്കുന്നു. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ശുദ്ധിക്രിയകൾ സന്നിധാനത്ത് ഇന്നലെ പൂർത്തിയായി. ഉച്ചപൂജയ്ക്ക് മുന്നോടിയായുള്ള ബിംബശുദ്ധിക്രിയ അടക്കമുള്ള പൂജകൾ സന്നിധാനത്ത് നടക്കും. തിരുവാഭരണ ഘോഷയാത്രയും പുരോഗമിക്കുന്നു. നാളെ വൈകിട്ട് തിരുവാഭരണം സന്നിധാനത്ത് എത്തിച്ചേരും. മകരവിളക്ക് ക്രമീകരണങ്ങളിൽ ഹൈക്കോടതി മേൽനോട്ട സമിതി ഇന്ന് അവസാനവട്ട വിലയിരുത്തലുകൾ നടത്തും. യുവതീ പ്രവേശന വിവാദത്തെ തുടർന്ന് പോലീസ് സന്നിധാനത്ത് ഒരുക്കിയിരിക്കുന്നത് കനത്ത സുരക്ഷ. മകരവിളക്കിനായി 2275 പോലീസുകാരെ സന്നിധാനത്തും പരിസരത്തും നിയോഗിച്ചും പോലീസിന്റെ മുന്നൊരുക്കം. മുൻവർഷത്തെ അപേക്ഷിച്ച് സന്നിധാനത്തും പരിസര പ്രദേശത്തും തിരക്ക് കുറവ്. മകരവിളക്കിന് സന്നിധാനത്ത് 3 ലക്ഷം തീർത്ഥാടകർ എത്തുമെന്ന പ്രതീക്ഷയിൽ ദേവസ്വം ബോർഡ്. ആക്രമണം തുടർന്ന് അലോക് വർമ്മ. CBI തലപ്പത്തെ പോരിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ CBI ഡയറക്ടർ അലോക് വർമ്മ. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ പക്ഷം പിടിക്കുന്നുവെന്ന് അലോക് വർമ്മ. അസ്താനയ്ക്കെതിരായ ആരോപണങ്ങൾ നീക്കണമെന്ന് CVC അംഗം KV ചൗധരി തന്റെ വസതിയിലെത്തി ആവശ്യപ്പെട്ടു. പരാമർശങ്ങൾ നീക്കിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ചൗധരി ഉറപ്പ് നൽകിയെന്നും അലോക് വർമ്മ. പുതിയ വെളിപ്പെടുത്തൽ അലോക് വർമ്മയ്ക്കെതിരെ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ CBI ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അലോക് വർമ്മയെ മാറ്റിയ നടപടി ഏകപക്ഷീയമെന്ന് കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെ. ഡയറക്ടറെ മാറ്റാൻ അധികാരപ്പെട്ട സമിതിയുടെ ഒരു യോഗം പോലും ചേരാതെയാണ് ആദ്യം വർമ്മയെ മാറ്റിയത്. പിന്നീട് സുപ്രീം കോടതി വിധി വന്നതിനു ശേഷം സമിതി യോഗം ചേർന്ന് അദ്ദേഹത്തെ മാറ്റിയെങ്കിലും ആവശ്യമായ രേഖകളൊന്നും പരിശോധിച്ച ശേഷമായിരുന്നില്ല നടപടിയെന്നും ഖാർഗെ. CVC റിപ്പോർട്ട് മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് നടപടിയെടുത്തത്. ജസ്റ്റിസ് പട്നായിക്കിന്റെ റിപ്പോർട്ട് പോലും പരിശോധിക്കാൻ സമിതിയിലെ മറ്റംഗങ്ങൾ തയ്യാറായില്ലെന്നും ഖാർഗെയുടെ വെളിപ്പെടുത്തൽ. CVC അന്വേഷണ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ജസ്റ്റിസ് പട്നായിക്കും ഇന്നലെ അലോക് വർമ്മയെ പിന്തുണച്ച് രംഗത്ത് എത്തിയിരുന്നു. കൈപിടിക്കാൻ കോൺഗ്രസ്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ ഒഴിവാക്കി SP BSP സഖ്യം രൂപപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്ത്രങ്ങൾ മെനഞ്ഞ് കോൺഗ്രസ്. UPയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനം. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ലക്നൌവിൽ ഇന്ന് കോൺഗ്രസ് യോഗം ചേരും. പാർട്ടി തീരുമാനം സഖ്യത്തോട് കരുതലോടെ പ്രതികരിക്കാൻ. സഖ്യപ്രഖ്യാപനം നടന്നത് SP നേതാവ് അഖിലേഷ് യാദവും BSP നേതാവ് മായാവതിയും ഇന്നലെ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയതോടെ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി 1 മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.